നമസ്കാരം, ഡോക്ടർ സൗമ്യ സരൻ ആണ്. ആളുകൾ ലൈവ് കണ്ടു തുടങ്ങിയാൽ നമുക്ക് ഇന്നത്തെ ടോക്ക് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഇന്ന് മെഡിക്കൽ സംബന്ധമായിട്ടുള്ള ഒരു ടോപ്പിക്കല്ല, എന്നാൽ ഇൻഡയറക്റ്റ്ലി ആണ് താനും. ഞാൻ കുറച്ച് ദിവസമായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ സ്ഥിരമായിട്ട് ഡെയിലി ഞാൻ കാണുന്ന പേഷ്യൻസിൽ ഒന്ന് രണ്ട് പേഷ്യൻസ് എങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. കാര്യം ഇതാണ്, പല ആശുപത്രികളും ഇന്ന് ആക്ച്വലി അങ്ങനെയുള്ള ആശുപത്രികളുടെ എണ്ണം കൂടിക്കൊണ്ടുവരികയാണ്. ക്ലിനിക്കുകളും ഈ നമ്മൾ അവിടെ ഇപ്പൊ ഈ പറയുന്ന പേഷ്യൻസ്, ഇപ്പൊ എന്നെ കാണാൻ വന്ന ഒരു, ഇപ്പൊ ഞാൻ കുട്ടികളുടെ ഡോക്ടർ ആയതുകൊണ്ട് കുട്ടിയായിരിക്കാം, ആ ഒരു കുട്ടീനെ അവർ ഇങ്ങനെ ഒരു ആശുപത്രിയിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ ഇതേ അസുഖത്തിന് തന്നെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെതായിട്ടുള്ള ഒരു കടലാസുകൾ, അതായത് എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തത്, അല്ലെങ്കിൽ അവിടുന്ന് അവർ പല തരത്തിലുള്ള ടെസ്റ്റുകളും ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അതിന്റെ റിപ്പോർട്ടുകൾ, ഇതൊന്നും പല ക്ലിനിക്കുകളും ആശുപത്രികളും ഇവർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ ആക്ച്വലി എന്റെ കൂടെയുള്ള കുറെ ഡോക്ടേഴ്സിന്റെ അടുത്ത്, അതായത് വേറെ സ്പെഷ്യലിസ്റ്റുകൾ, ഇപ്പൊ ഗൈനക്കോളജിസ്റ്റുകൾ, ഫിസിഷ്യൻസ്, അങ്ങനെയുള്ള പലരുമായിട്ട് ഈ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അവർക്കൊക്കെ ഇതേ അനുഭവമാണ്. അപ്പോൾ അവരും പറയുന്നത് പല മുൻകിട ആശുപത്രികൾ, അതായത് ചെറിയ ചെറിയ ക്ലിനിക്കുകൾ മാത്രമല്ല പല വൻകിട ആശുപത്രികളും അവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസിന്റെ ഫയല്, അവര് ഇവരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ഫയലാക്കി സൂക്ഷിക്കുകയാണ്. അതായത് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള മെഡിക്കൽ വിവരങ്ങളും, നിങ്ങൾ ഇവിടുന്ന് ചെയ്ത ടെസ്റ്റുകൾ, നിങ്ങളുടെ എന്തൊക്കെ മരുന്നുകളാണ് കഴിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങളിവിടെ ഒരു ഫോൾഡറിൽ സൂക്ഷിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, ഇത് ഇവിടെ സൂക്ഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിൽ ഇവരുടേതായിട്ടുള്ള ചികിത്സ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസുകളും ഇവരുടെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പോൾ ആക്ച്വലി അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും പേഷ്യൻസ് ഇത് മനസ്സിലാക്കാതെ, ഓ ഇത് നമ്മുടെ ഫയൽ അവർക്ക് അവിടെ സൂക്ഷിക്കേണ്ടതാണ്, അത് അങ്ങനെയാണ്, ആ നിയമം അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ആശുപത്രിയുടെ നിയമം അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്ന മരുന്ന് മാത്രം കയ്യിൽ വെച്ച് ഒരു ചികിത്സാരേഖകളും ഇല്ലാതെയാണ് അവർ തിരിച്ചു പോരുന്നത്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രോഗി വേറൊരു ഒരു ഡോക്ടറെ പോയി കാണുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു ആശുപത്രിയിൽ പോയി കാണുമ്പോൾ, അതുവരെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർക്ക് വളരെയധികം അത്യാവശ്യമായിട്ട് അറിയേണ്ട കാര്യമാണ് പ്രീവിയസ് മെഡിക്കൽ ഹിസ്റ്ററി. അതായത് ഇതിനു മുമ്പ് അവർ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഡോക്ടറെ കണ്ടിട്ടുണ്ട്, എന്തൊക്കെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ട് ഇനി കാണുന്നൊരു ഡോക്ടർക്ക് അറിയേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എന്താണ്, ആദ്യം മുതൽ തന്നെ ഈ ചെയ്ത ടെസ്റ്റുകൾ പിന്നെയും ചെയ്യിക്കേണ്ടി വരും. എങ്കിൽ പോലും ടെസ്റ്റുകൾ നമുക്ക് പിന്നെയും ചെയ്യിക്കാം, പക്ഷേ അതുകൊണ്ട് അവർക്കുണ്ടാവുന്ന സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വലുതാണ് അല്ലേ. അത് മാത്രമല്ല, മുമ്പ് കഴിച്ചിരുന്ന ഡീറ്റെയിൽസുകൾ, ഇനിയിപ്പോൾ ടെസ്റ്റുകൾ മാത്രമല്ലല്ലോ, വേറെ പല ഡീറ്റെയിൽസുകളും നമുക്ക് ആവശ്യമുണ്ട്. ഇതൊന്നും അറിയാതെ ഒരു രോഗിയെ പുതുതായിട്ട് ചികിത്സിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥ ഏതെങ്കിലും ആശുപത്രികൾ ഇത്തരത്തിൽ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അത് കേട്ട് സമ്മതിച്ച് നിങ്ങൾ പോരരുത്. കാരണം നിങ്ങൾ പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റിന്റെ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. അവർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അവിടെ സൂക്ഷിക്കാം, പക്ഷേ ഒന്നുകിൽ അവരതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് അവർ ഫോട്ടോ കോപ്പി സൂക്ഷിച്ച് ഒറിജിനൽ നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ഒറിജിനൽ റിപ്പോർട്ട് അവരവിടെ സൂക്ഷിച്ചോട്ടെ, അതിന്റെ ഫോട്ടോ കോപ്പി, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ആ ഫോട്ടോസ്റ്റാറ്റ് നിങ്ങളുടെ കയ്യിൽ തരണം. ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ, നിങ്ങൾ കാശ് കൊടുത്ത് കൺസൾട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറെ ചികിത്സിക്കുന്ന ചികിത്സാരേഖകളും അവിടെ ചെയ്യുന്ന എന്ത് ടെസ്റ്റും ആയിക്കൊള്ളട്ടെ, ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കാം, തലയുടെ സ്കാനിങ് ആയിരിക്കാം, വയറിന്റെ സ്കാനിങ് ആയിരിക്കാം, വാട്ട് എവർ ഇറ്റ് ഈസ്, നിങ്ങൾ പേ ചെയ്ത് നിങ്ങൾ കാശ് മുടക്കി ചെയ്യുന്ന ടെസ്റ്റുകളുടെ റിസൾട്ടുകളും നിങ്ങളുടെ ഡോക്ടറുടെ കൺസൾട്ടേഷന്റെ ഡീറ്റെയിൽസുകളും നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കാര്യം ഒരു ആശുപത്രി പറയുകയാണെങ്കിൽ അത് കേട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. അവരോട് നിങ്ങളുടെ ആ ഒരു, അത് നിങ്ങളുടെ അവകാശമാണ്, ആക്ച്വലി അത് നിങ്ങളുടെ അവകാശമാണ്, അത് ചോദിച്ചു വാങ്ങിക്കാം. ഇങ്ങനെ അവർ പറയുകയാണെങ്കിൽ അവരോട് പറയുക, ഓക്കെ ഫൈൻ, നിങ്ങൾ ഇവിടെ സൂക്ഷിച്ചോളൂ, ഒരു കുഴപ്പമില്ല, പക്ഷേ ഇതിന്റെയൊക്കെ ഫോട്ടോ കോപ്പി ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ചെയ്ത ടെസ്റ്റുകളുടെ റിപ്പോർട്ടുകളുടെ ഫോട്ടോ കോപ്പി വേണം ഞങ്ങൾക്ക് ഇവിടെ. ഇപ്പൊ അതുപോലെ തന്നെയാണ് പല ആശുപത്രികളും, നിങ്ങൾ അഡ്മിറ്റ് ആയിട്ട് ഡിസ്ചാർജ് ചെയ്യുന്നു വരുമ്പോൾ ഡിസ്ചാർജ് സമ്മറി എന്ന് പറയുന്ന ഒരു സാധനം പോലും കൊടുക്കുന്നില്ല. അതായത് അഡ്മിറ്റ് ആയിട്ട് എന്ത് കാര്യത്തിനാണ് അഡ്മിറ്റ് ആയത്, എന്തൊക്കെ ചികിത്സകളാണ് കൊടുത്തത്, അങ്ങനെ നമ്മൾ എവിടുന്ന് വരുമ്പോഴും, ഇപ്പൊ ഒരു ഡെലിവറിക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ പോലും കുട്ടികളുടെ ഡീറ്റെയിൽസ്, എത്ര മണിക്കാണ് കുട്ടി ജനിച്ചത്, എത്ര തൂക്കമായിരുന്നു, കുട്ടിക്ക് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് കൊടുത്തു, ഏതൊക്കെ വാക്സിനേഷൻ കൊടുത്തു, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസ്ചാർജ് സമ്മറിയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു കാർഡോ കൊടുക്കാറുണ്ട്, ഏത് ആശുപത്രിയിൽ നിന്നും കൊടുക്കാറുണ്ട്. അപ്പോ അതുപോലും പല ആശുപത്രികളും കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് പലപ്പോഴും ഈ രോഗിയെ നഷ്ടപ്പെടേണ്ട, ഈ രോഗി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം എന്നുള്ളതായിരിക്കാം, അല്ലാതെ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. കാരണം
ഒരു ചികിത്സ നമ്മുടെ ഇവിടെ പൈസ ചെലവാക്കിയിട്ട് ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു പൈസ കൊടുത്തൊരു സാധനം വാങ്ങിയാൽ ആ സാധനം നമുക്ക് അവകാശപ്പെട്ടതാണ് അല്ലെ. അതുപോലെ തന്നെയാണ് നിങ്ങൾ പൈസ മുടക്കി ചെയ്യുന്ന നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റുകളും നിങ്ങളുടെ സ്കാനിങ്ങുകളും ഒക്കെ. അതിന്റെ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ആശുപത്രിക്ക് സൂക്ഷിക്കണമെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് അവർ സൂക്ഷിക്കണം. അല്ലാതെ ഒരു കാരണവശാലും ഒരാശുപത്രിക്കും നിങ്ങളുടെ ചികിത്സാരേഖകൾ നിങ്ങൾക്ക് തരാതെ, ഞാൻ അതാണ് പിന്നെയും പറയുന്നത്, അവർക്ക് സൂക്ഷിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് തരാതെ അവിടെ സൂക്ഷിക്കാനുള്ള അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു റൈറ്റിനെ പറ്റി, നിങ്ങളുടെ ഈ ഒരു അവകാശത്തെ പറ്റി നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. എവിടെ നിന്ന് ചികിത്സ എടുക്കുകയാണെങ്കിലും ആ ചികിത്സയുടെ പൂർണ്ണമായ രേഖകൾ നിങ്ങൾക്ക് കിട്ടാനുള്ള അവകാശമുണ്ട്. എന്തായാലും അത് ചോദിച്ചു വാങ്ങണം. അതിന് നിങ്ങൾ അഡ്മിറ്റ് ആവണമെന്ന് തന്നെയില്ല, ഒ പി ആയിട്ടാണെങ്കിലും ഔട്ട് പേഷ്യന്റ് ആയിട്ടാണെങ്കിലും ഡോക്ടറുടെ മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷൻ, നിങ്ങൾ ചെയ്ത ടെസ്റ്റുകളുടെ റിപ്പോർട്ട്, ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം കാലാകാലം നമ്മൾക്ക് ഒരേ ഡോക്ടർ തന്നെ കാണിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ കാലാകാലം ഒരേ ആശുപത്രിയിൽ നിന്ന് തന്നെ ചികിത്സ എടുക്കാൻ പറ്റുമെന്നോ ഒരു നിർബന്ധമില്ല അല്ലെ. അത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്കിപ്പോൾ ഒരു ആശുപത്രി നമ്മൾ ആദ്യത്തെ ചികിത്സ തേടി, പിന്നെ ചിലപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറി നമുക്ക് വേറൊരു ആശുപത്രിയിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറൊരു ഡോക്ടറെ കാണിക്കേണ്ടി വരും, ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഒരേ ആശുപത്രിയിൽ തന്നെ നമ്മുടെ എല്ലാ ചികിത്സാരേഖകളും സൂക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങളുടെ ചികിത്സാരേഖകൾ പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുറേയായി നിങ്ങളോട് സംസാരിക്കണം വിചാരിക്കുന്നു. കാരണം ഇത് സ്ഥിരമായിട്ടിപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പലരും പാവം വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇതാ ആശുപത്രിയുടെ അവകാശമാണ് എന്നാണ്. പലരും വിചാരിക്കുന്നത് അയ്യോ ഡോക്ടറെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, അത് അവിടെ ഒരു ഫയലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്, അത് അവിടെ സൂക്ഷിക്കേണ്ട കാര്യമാണെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞതെന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. കാരണം ഞാനൊരു ഡോക്ടറാണ്, ഇതിന്റെ നിയമവശങ്ങളെപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ചികിത്സാ ഡീറ്റെയിൽസ് അറിയേണ്ടത് ഒരു രോഗിയുടെ അവകാശമാണ്. അപ്പോൾ ചികിത്സയുടെ റിസൾട്ടുകളും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ അതിന് അവിടെ തന്നെ നിങ്ങൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ അവിടെ അടിയുണ്ടാക്കണം പിടിയുണ്ടാക്കണം എന്നല്ല പറയുന്നത്, മാന്യമായിട്ട് പറയുക, അവരോട് അത് വാങ്ങുക, നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാ ചികിത്സാരേഖകളും, നിങ്ങൾ കഴിക്കുന്ന മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷന്റെ ഡീറ്റെയിൽസ്, ചെയ്ത ടെസ്റ്റുകളുടെ റിസൾട്ട് എല്ലാം നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം ഏത് ഡോക്ടറെടുത്ത് പോകണം, അത് ഏത് ഡോക്ടറെടുത്ത് പോകുമ്പോഴും അത് കൊണ്ടുപോകും വേണം കേട്ടോ. അതുകൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചികിത്സ ഒരു ഡോക്ടറിൽ നിന്ന് വേറൊരു ഡോക്ടറിലേക്ക് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ നിന്ന് വേറൊരു ആശുപത്രിയിലേക്ക് മാറുമ്പോഴോ നിർബന്ധമായിട്ടും, അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ തന്നെ വേറെ വേറെ ഡോക്ടർമാരെ കാണിക്കുമ്പോഴോ നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ചികിത്സാരേഖകളും നിങ്ങളുടെ കയ്യിൽ വേണം. അത് ഒരു ഫയലാക്കി സൂക്ഷിക്കുക. പ്രത്യേകിച്ചിട്ട് ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളിന്, ഹൃദ്രോഗത്തിന്, വൃക്കരോഗത്തിന്, അങ്ങനെ വലിയ കുറേ കാലമായിട്ട് ചികിത്സ എടുക്കുന്ന രോഗങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് അതിന്റെ ഫയലാക്കിയിട്ട് ഒരു ഫോൾഡറാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ അത് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ആക്ച്വലി ഇതൊരു അസുഖത്തിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അല്ല, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ക്ലാസ് അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രാക്ടിക്കലായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. കാരണം ഇത് അധിക ശതമാനം ആളുകൾക്കും അറിയില്ല. ഞാൻ തന്നെ ദിവസേന കാണുന്നുണ്ട് എന്റെ ഒ പിയിൽ വരുന്ന കുട്ടികളെ. കാരണം പല ആശുപത്രിയിൽ നിന്നും ഒരു ചികിത്സാരേഖകളും ഇല്ലാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു സ്കാൻ ചെയ്തു പക്ഷെ എവിടെ റിസൾട്ട്? അയ്യോ അത് ഞങ്ങളുടെ കയ്യിലില്ല, അത് ആശുപത്രിയിലാണ്. ഇത് ആശുപത്രി സൂക്ഷിക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ചില ആശുപത്രികള് പൈസ ഇല്ലാത്ത, അപ്പോൾ നിർധനരായിട്ടുള്ള രോഗികൾക്ക് ഇപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ആശുപത്രിയിലൊക്കെ ചെയ്യാറുണ്ട്. അതായത് അവരുടെ പൈസ ഉണ്ടാവില്ല, പക്ഷേ മുന്നോട്ടുള്ള ഒരു എമർജൻസിയിൽ ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയിട്ട് വരികയാണ്, അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് ആരും എത്തിയിട്ടില്ല, കൂടെ വേണ്ടപ്പെട്ടവരാരുമില്ല, പക്ഷേ നിർബന്ധമായിട്ടും എമർജൻസി ആയിട്ട് എടുക്കേണ്ട തലയുടെ സ്കാൻ എടുക്കണം, സി ടി എടുക്കണം, വയറിന്റെ സി ടി എടുക്കണം, ബ്ലീഡിംഗ് ഉണ്ടോ സംശയമുണ്ട്, അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഒരു ആശുപത്രി അധികൃതർ അവര് പൈസ മേടിക്കാതെ തന്നെ ഇങ്ങനെയുള്ള സ്കാനുകൾ ചെയ്യും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ പൈസ കൊടുത്തിട്ടില്ല, നമ്മൾ പേ ചെയ്തിട്ടില്ല അതിന്. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അവര് അതിന്റെ റിപ്പോർട്ടുകൾ കൊടുക്കാതിരിക്കും. അത് ഓക്കെയാണ്. കാരണം നമുക്ക് അവിടെ ചോദിക്കാനുള്ള അവകാശമില്ല, കാരണം നമ്മൾ അതിന് പേ ചെയ്തിട്ടില്ല. തിരിച്ച് നിങ്ങൾ അതിന് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വന്ന് അതിന് പേയ്മെന്റ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ റിപ്പോർട്ട് തരും. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവാട്ടോ. കാരണം രോഗിയുടെ ജീവൻ രക്ഷിക്കേണ്ട ഒരു അത്യാവശ്യ സന്ദർഭങ്ങളിൽ പൈസ ഇല്ലാതെ തന്നെ ചെയ്യുന്ന ടെസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ ചിലപ്പോൾ ആശുപത്രികൾ അവരുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് ചെയ്യുന്ന ചികിത്സയുടെയും ടെസ്റ്റുകളുടെയും റിപ്പോർട്ടിന്റെ കാര്യമാണ്, അത് നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും ഇന്നത്തെ ടോക്കിൽ പറയാനുള്ളൂ. ഇത് കാണുന്ന എല്ലാവരും ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം നമ്മുടെ അവകാശങ്ങളെപ്പറ്റി, പ്രത്യേകിച്ചിട്ട് ധാരാളം ചൂഷണങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് വൈദ്യശാസ്ത്ര മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കേണ്ടതും നമ്മുടെ അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരായിരിക്കേണ്ടതും നമ്മുടെ കടമകളെപ്പറ്റി ബോധവാന്മാരായിരിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അത് മാക്സിമം പേരിലേക്ക് ഒന്ന് ഈ ഒരു ടോക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടോക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.